കൂട്ടുകാർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ കാണാൻ വേണ്ടി പോകുന്ന ഒരു കിടക്കാച്ചി ഡിയോ റാങ്ക് മാച്ച് ഗെയിം പ്ലാണ് നേരം വന്ന മിലിറ്റ് എന്ന പ്ലേസിലേക്ക് തന്നെ വെച്ച് കഴിച്ചു. നേരം വന്നിറങ്ങി ലൂട്ടുകളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. ഒരു രണ്ട് മൂന്ന് ടീമായിട്ടും നമ്മൾ ഈ ഒരു പ്ലേസിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ദേവൻ ഓട്ടി വന്നു നേരെ അടിച്ചു. കൈമാണെങ്കിൽ വി എസ് എസ് ആണ് മോനെ, നീ തൊട്ട് തെറ്റി. നേരെ അടിച്ചു പിടിച്ചു ഭീനലം. ഒരു ഹെഡ് ഷൂട്ട് പോലും കയറിയില്ലെങ്കിലും വി എസ് എസ് ആണോ പെവറാണ് മോനായിട്ട് നേരെ അടിച്ചു പിടിച്ചിട്ട് ഫസ്റ്റ് നോക്കിട്ട് നമ്മളെ ബൗണ്ടി കൂട്ടനാണ് നേരെ പോയി അടിച്ചാൽ ഇപ്പം ബൗണ്ടി ഒന്നും തീരെ പോരാം. എങ്കിൽ കൂടി ഈ ഒരു മാച്ചിൽ എന്തോ ലക്കിനെയും ലെവൽ ത്രീ നമുക്കൊരു വെസ്റ്റോ ലെവൽ ടു ആണോ ലെവൽ ടു ലെവൽ ത്രീ ആയിട്ടും വെസ്റ്റ് കിട്ടി കാണാൻ വേണ്ടി പറ്റുന്നില്ല. ഓക്കെ എന്നിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരുപാട് പേരിറങ്ങിയും ഇവിടെ നിന്നൊക്കെ അടി നടക്കുന്നുണ്ട്. നേരെ വെച്ചിടുമ്പോൾ ഒരു തന്നെ കണ്ടിട്ടില്ല. ഞാൻ എന്തായാലും സൈലോട്ട് വന്നു ആ ഒരു പ്ലേസ് തൊട്ടിട്ട് ഇങ്ങോട്ട് വന്നു. കാരണം ഇവിടെയാണ് കൂട്ടടിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓട്ടി വന്നത്. എന്തായാലും ഒരു കില്ല് കിട്ടി. എന്തായാലും ഒരുത്തിനും കൂടി വേണമായിരുന്നു. രണ്ടുപേരും അമ്മനാണ് അടിച്ചോടിരുന്നത്. നോക്കി ഇവിടെ തന്നെ ഉണ്ട് എൻ്റെ മോനെ. ഇവരുടെ വെയിറ്റിംഗ് ആയിരുന്നു. ഇതേപോലെ ഓടി നേരെ കിട്ടിക്കാച്ചി അടിച്ചിട്ട് പിന്നെ രണ്ടുപേരുണ്ടല്ലേ. അത് ശരി. എന്നാലും ഒരുത്തനും കൂടി നോക്കിട്ടായിരുന്നു. ഒരുത്തനും കൂടി എവിടത്തേക്ക് ഓടിപ്പോയി. സലൂട്ട് എവിടുന്നോ സൗണ്ട് കേട്ടും. മിക്കവാറും റീവേവ് അടിക്കുമോ ഒരു പിടുത്തുമില്ല. അവരെ നേരെ നോക്കിക്കൊണ്ട് അത് ശരി. ഗ്രേനേഡൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എവിടെ ഉണ്ട് ഡേഞ്ചർ ഉണ്ട് പൊട്ടിച്ചാകുമോ. ഇതേപോലെ ഓടി പോകണം അച്ചീം. എന്നാലും പിടിക്കാം. മിക്കവാറും ചുറ്റി വരുമ്പോൾ ഡൗട്ട് ഇല്ലാതില്ല. ഡേഞ്ചർ ആയതുകൊണ്ട് ചേക്കൻ പുറത്ത് കിടക്കത്തില്ല. കുറച്ചേരം വെയിറ്റ് ാണ് തോന്നുന്നു നല്ലത്. നേരെ നമ്മൾ ചെക്കൻ പുറത്തേക്ക് ഓട്ടി പോകും. നീക്കൊരു മിക്കാറ് പൊട്ടിച്ചാന്നല്ലോ തോന്നുന്നു. നമുക്ക് നോക്കാം ഹെലിമെറ്റ് ആവും ഇല്ലയെന്ന്. എന്നാലും സൈലോട്ട് ഓട്ടി പോകണോ എൻ്റെ ആ മോനെ തൊട്ടടുത്ത് വിട്ട് അവൻ ചത്തോ ചത്തില്ലാന്ന് തോന്നുന്നു. ഹെലിമെറ്റ് ഒന്നും കണ്ടില്ല. അവൻ അവിടെ കവർ ചെയ്ത് നിൽക്കുമായിരിക്കും. മിക്കവാറും റീവേവ് അടിക്കാൻ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ അവനെ കൊല്ലുന്നതാണ് തോന്നുന്നു നല്ലത്. വെറുതെ തന്നെയാണ് റീവേവ് ഒക്കെ അടിച്ചിട്ട് വീണ്ടും കൊല്ലേണ്ടി വരും. ബോറാണ്. അതുകൊണ്ട് നേരെ വെച്ചുപിടിച്ചുകൊണ്ടിരിക്കണം. കുരുമ്പിനെ സൗണ്ടൊന്നുമില്ല. എവിടെയോ പോയി ഒളിച്ചു നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ചുറ്റി വളഞ്ഞപ്പോൾ എൻ്റെ മോൻ ആ പെട്ടീൻ്റെ ബാക്കിലുണ്ട്. എൻ്റെ മോനെ നിൽക്കുന്നുണ്ട്. അണ്ണാച്ചി നേരെ നേരെ അടിച്ചിട്ട് എൻ്റെ മോൻ 49 അടിച്ചിട്ടും ഒന്നും പറ്റില്ല. നോക്കുമ്പോൾ അവനാണെങ്കിൽ സ്കൈലർ ഇട്ടിട്ട് അത് പൊട്ടിച്ചതിന് ശേഷം നോക്കി നിൽക്കുന്നു. അടിപൊളിയും സ്കൈലർ യൂസ് ചെയ്യാൻ അറിയാത്തവനായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നേരെ റിമോട്ട് കാണിച്ചേക്കാറ് നേരെ ബാക്ക് കാണിച്ചിട്ട് പെവർ കാണിച്ചിട്ടുണ്ട്. ഭീനെല്ലാം എന്നാ സാധനം ഒരു രക്ഷയില്ല. 4 കിലോ അടിച്ചു മരുന്ന് നേരെ വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെയാണ് കൊടുത്തേ ഡ്രോപ്പ് എടുക്കാണ്ട് വന്നുകൊണ്ടിരിക്കണം. എന്നാലും അവനെ കാണുന്നില്ല. നേരെ അടിച്ചു പിടിച്ച എൻ്റെ മോനെ കിട്ടിക്കച്ച എൻ്റെ നോക്കായി കിടക്കുന്നവർക്ക് അടിച്ചുവിട്ടും. ഇത് ഇവിടെ അടിച്ചിട്ട് കയറിയില്ല. നോക്കായപ്പോൾ എന്നാ അടിച്ചിട്ട് അവസ്ഥയായിരുന്നു. ഒരു 5 കിലോ കൂടെ അടിച്ചു മരുന്ന് വീണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. 23 പേരും കൊണ്ട് അലയുമുണ്ട്. ഓക്കെ എന്നാലും നോക്കി ഇവിടെയാണ് കൂട്ടിട്ട് എൻ്റെ മോനെ എത്ര ഗ്ലൂവാണ്. ഒരുപാട് ടീം അവൻ അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നും. ഒരുത്തം അടിക്കാൻ എൻ്റെ അവനെ കിട്ടിക്കാച്ച് അടിച്ചിട്ടും 111 അടിച്ചു കൊടുത്ത് അവനെ നോക്കിട്ടു. പക്ഷെ അവൻ ടീമാരാണെങ്കിൽ അവനെ ടീമിനെ നോക്കാമെന്ന് എന്തോ ഒരു ഇത് കിട്ടിയ പോലെയാണ്. പെട്ടെന്ന് തന്നെ അവനൊരു ഗ്ലൂ ആടുന്നു. ഏതാണ് അവനെ കില്ല് കംപ്ലീറ്റ് ആയി വേണ്ടി വിട്ടില്ല. ഓക്കെ അവസാനം കുറേ നേരം നോക്കിയും സോണ് വന്നിട്ടോട് ഓടി വരുന്നില്ല. നോക്കുമ്പോൾ വേറെ ടീം ചത്തിട്ടില്ല. ഇവന്മാർ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം 2 അടിക്കെല്ലാം നോക്കായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ കൂട്ടടിയാണ്. 2 ടീമുണ്ടെന്ന് എനിക്ക് തോന്നും. ആ ഒരു വീടിൻ്റെ മുകളിലാണ് തോന്നുന്നു ഒരു ടീമുള്ള. എന്നാലും ഒരുത്തനൊക്കെ ഒന്നും നേരെ വെയിറ്റിംഗ് ആണ്. നമ്മുടെ ടീമൊക്കെ എവിടെയോ പോയി അടിച്ച് ചാകുന്നുണ്ട്. വീണ്ടും അടിച്ച് എൻ്റെ മനെ മൊത്തം ഓസിക്കില്ലേയും ഒരു 10-20 ഡാമേജ് കൊടുക്കുന്നുള്ളൂ. അപ്പം തന്നെ നോക്കായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തനക്ക് ചുറ്റും കൂടുതലായിട്ട് നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നും. നേരെ എന്തായാലും നോക്കുകയാണ്. മിക്കറി ഹെലിമെറ്റ് ആയി പോയില്ലോ എന്ന് അറിയത്തില്ല. നേരെ വെയിറ്റ് ചെയ്ത് നേരെ കാണിക്കണം അവനെ തല കാണിക്കണം. ഞാൻ നോക്കി വീട്ടിലേ അജാദി നേരെ തലയടിച്ച് ഓടിച്ചു. എൻ്റെ മോനെ ഞാനിപ്പം ചത്തന്നെ വി എസ് എസ് ആണ്. രക്ഷപ്പെട്ട് ഉണ്ണി എന്നതിൽ നേരെ 8 കിലോ അടിച്ചു പറ്റി. ഇവിടുന്ന് മാത്രം 3 ഓസിക്കിലും കിട്ടായിരുന്നു. മാസമായിരുന്നു. അവസാനം വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇനിമയാണെങ്കിൽ ഒക്കെ 13 പേരെ ബാക്കിയുള്ളൂ. പെട്ടെന്ന് എത്താലോ. ഈ ഒരു മാപ്പിൻ്റെ പ്രത്യേകത ആണെന്ന് എനിക്ക് തോന്നും. സർവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു മാപ്പാണെങ്കിൽ കൂടിയും എല്ലാം തന്നെ പെട്ടെന്ന് ചാവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അവസാന സോണാണ്. പിന്നെ ഒരുത്തിനും ചാവത്തില്ല. എല്ലാം കൂടി ഒരുമിച്ച് വരികയും ചെയ്യും. ഇപ്പോൾ 13 പേരൊക്കെ ഉണ്ടാവും. പക്ഷേ അവസാനം വരെ ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ പോകുന്നിരിക്കണം. ഇപ്പോൾ 11 പേര് ഈ സോണ് വന്നിട്ട് കൂടി 2 പേരാണ് ഇടത്തെ. ഒരിനോട് എൻ്റെ മോന് ഏതാ ഹെഡ്ഷൂട്ട് എന്നാ ഹെഡ്ഷൂട്ടിൻ്റെ റേറ്റൊക്കെ നന്ന കുറവും 51 വെച്ച് പോന്നു. നേരെ ഗ്രൈൻഡ് തൂക്കിയെറിഞ്ഞു. പിള്ളേർക്ക് സോണില്ല. ഈ സോണ് നല്ല ഡാമേജും. നേരെ അടിച്ചുപിടിച്ച് മീനെല്ലാം 2 അടിക്ക് അവനും കൂടി നോക്കി ഒരുത്തണക്ക് നോക്കി നിൽക്കണം. ബട്ടൻ മോൻ എൻ്റെ ടീമേറ്റ് കിടക്കാണ്ട് ഓടിയോ മീനല്ല ഗണ്ണു പിടിച്ചാൽ ഓടിയാം. നേരെ അടിച്ചുപിടിച്ച് അവനും കൂടി കില്ലടിച്ചു. നേരെ 10 കില്ല് സെറ്റാണ്. മീനല്ല അലവണം കെട്ടി പേരും കൂടി ബാക്കിയുണ്ട്. അതിൽ 8 കില്ല് കിട്ടുമോ ഇല്ലെന്ന് ഒരു പിടുത്തില്ല. റിവൈവിങ് ആണെങ്കിൽ നടക്കത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ വിന്നിങ് മെഷീൻ ഉണ്ടോ? എല്ലാം തന്നെ സോണിൻ്റെ പുറത്താണ്. അതുകൊണ്ട് ഒരു റിവൈവിങ് നടക്കത്തില്ല. ഇള്ള കില്ല് വെച്ച് ഓണം പോലെ ആക്കേണ്ടി വരും. നേരെ വെച്ചുപിടിക്കുമ്പോൾ ഇവിടെയാണ് ടൂൾ ബോക്സ്. ആർക്കും വേണ്ട. ഇവിടെ നിന്ന് ആരും വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും 6 പേരും കൂടി ബാക്കിയുണ്ട്. ഒരുത്തരം നോക്കി നിൽക്കുന്നു. നേരെ അവനും കൂടി തല അടിച്ചു ഒളിച്ചു.
ഓക്കെ എന്തായാലും അവനാണ് ഗെയിം, ആരെയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് എനിമിയില്ലെന്ന് എനിക്ക് വലിയ പിടുത്തിരുന്നു. ആരോ ഗ്ലൂ ആട്ടും. അത് ശരി, അവനെ കൊല്ലാൻ വേണ്ടി ഏതൊരു എനിമണ് ഓട്ട് വീരാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ ലൂട്ട് അടിക്കാനൊന്നും കാണുന്നില്ല, ലൂട്ട് ബോക്സേ കാണുന്നില്ല. എനിമി ഉണ്ടോ ഇല്ലയോ എന്നും ഒരു പിടുത്തുമില്ല. എന്നാൽ നമുക്ക് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം, കാരണം ബാക്കിലും കൂടി ഒരു സോണ് വരുന്നുണ്ട്. മിക്കവർ പറയാനൊന്നും പറ്റത്തില്ല, നോക്കിക്കഴിഞ്ഞാൽ എനിമിയൊന്നും കാണത്തില്ല. ചുമ്മാ നിൽക്കുമ്പോഴായിരിക്കും തല്ല നോക്കിയിട്ട് വല്ല സ്നൈപ്പറും വെച്ച് പൊട്ടിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, വെറുതെ അങ്ങോട്ട് കയറിയിട്ട് പണി വാങ്ങണ്ട. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് ഇവിടെയും എനിമി ഉണ്ടെന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം സോൺ വന്നിട്ട് മാത്രം ഓടിപ്പോകുന്നതാണ് ഏറ്റവും സേഫ്. മിക്കവാറും ഈ ഒരു മാപ്പിലാണെങ്കിൽ ബാക്ക് നടിയിട്ടാണ് ചാവുന്നത്. കാരണം ഒരുത്തണം കാണാൻ നോക്കി നിൽക്കണം, അടിച്ചാ മോനെ എൻ്റെ ലെവൽ 4 വെസ്റ്റ് അടിച്ച് പൊളിച്ച് നോക്കിയിട്ടേ. ഒരു തന്നെ നോക്കിട്ടും മിക്കവാറും റീവേ അടിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും മെഡിക്കലൊക്കെ അടിച്ചേരി, മെഡിക്കൽ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും ഒന്നും കൂടി അടിച്ച് കയറണമെന്ന് നോക്കുമ്പോൾ അവനെ കാണില്ല. അപ്പോൾ ഒരു കവർ എടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും റീവേ അടിക്കുന്നതായിരിക്കും, അറിയത്തില്ല. എന്നാൽ നമുക്ക് വെയിറ്റ് ചെയ്യാൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇനി വേണമെങ്കിൽ നല്ല കിട്ടുക്കാച്ചുകയാണ്. പീനലാം ഏത്തവനായി കില്ല് കമ്പ്ലീറ്റ് ചെയ്യും. നേരെ അടിച്ചടിച്ച് 55 അടിച്ചു വിട്ടു. ചെക്കൻ രക്ഷപ്പെട്ടു. ചെക്കൻ്റെ സിംഗിൾ പീസ് ആണോ എന്നും ഡൗട്ട് ഉണ്ട്. നേരെ അങ്ങോട്ട് വെച്ച് പിടി. ഓക്കെ, 2, 2, 4, 1 ഞാനും 5 പേരെയും ആ രീതിയിലാണോ എന്നറിയത്തില്ല. 2 ടീമും ഒരു സിംഗിളാണെന്ന് എനിക്ക് തോന്നുന്നു. സിംഗിൾ ഞാനായിരിക്കും. കണ്ടില്ലേ ഇവിടെ നോ അടിക്കുന്നു. ഇവിടെയാണ് അവനുള്ളേ. സൂണിൻ്റെ പുറത്തുനിന്നോ അവനെ കൊന്നോ അറിയത്തില്ല. ഏത് വിധത്തിന് അടിച്ചു കൊന്നു എന്ന് എനിക്ക് തോന്നുന്നു. സൂണിൻ്റെ പുറത്തുനിന്ന് മെല്ലെ ഓടിയായിരുന്നു. എവിടുന്നാണ് അവൻ അടിച്ചു കൊന്നതെന്ന് അറിയത്തില്ല. ഡെത്തായോ എന്ന് അറിയത്തില്ല. ആ ടവറിൻ്റെ മുകളിലാണോ എന്ന് അറിയത്തില്ല. കുറേ നേരം നോക്കി കാണുന്നില്ല. മുമ്പ് ഇവിടെയാണെങ്കിൽ ഒരുത്തണെങ്കിൽ ഗ്ലൂ ആയിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ നേരത്തെ അടിച്ചവൻ നേരെ ചാത്തെടുത്തു, തൂക്കി എറിഞ്ഞു അവിടെ എത്തിയില്ല. വീണ്ടും ഒന്ന് എറിഞ്ഞു. ഗ്ലൂ ആൻ്റെ ബാക്കിലാണോ എന്ന് അറിയത്തില്ല. എൻ്റെ മോനെ 110 നേരെ ഫ്രീസ് തൂക്കി എറിഞ്ഞു. എന്നാൽ ഡാമേജ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാകുമോ എന്താ നേരെ വെയിറ്റിംഗ് ആണ്. 9, 9 എൻ്റെ മോനെ ഡെത്തായി. അടാ മെഡിക്കറ്റിലാണ് അവനീ സെറ്റായിരുന്നു. ഫ്രീസ് തന്നെ അവൻ ഡെത്തായി. എന്നാൽ 2 പേരും കൂടെ ബാക്കിളും. ആ 2 കിലും കൂടെ നമുക്ക് കിട്ടുമെന്നല്ലേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ എന്തായാലും ഇവിടെ 2 ടീമാണോ വേറെ വേറെ ടീമാണോ ഒരു പിടുത്തുമില്ല. നേരെ വെയിറ്റ് ചെയ്യാം. നേരെ പുല്ലിട്ടവർക്ക് എൻ്റെ അവനെ പുല്ലിന്ന് പുറത്തുനിന്ന് അട്ടി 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 വീരല്ലേ അച്ചാതി അടിച്ചുവിടും. MB40 പേവറാണ്. അടിച്ച് തല വിളിച്ചു. നേരെ അവനെയും കൂടി നോക്കണമായിരിക്കും. ഇല്ലാണ്ട് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ഒറ്റ വിത്തിനും ബാക്കിളും. അവനെയും കൂടി കൊല്ലാൻ വേണ്ടി നോക്കുമ്പോൾ എൻ്റെ അവനെ എത്രയാണ് ഗ്രേനേഡും. ഗ്രേനേഡല്ല, ഗ്ലൂ ആള്. ഒരു രക്ഷയില്ല. നേരെ എടുത്തു ഗ്ലൂ ആള് തൂക്കിയെറിഞ്ഞു. ഒക്കെ ഗ്ലൂ ആളല്ല, ഗ്രേനേഡ് തൂക്കിയെറിഞ്ഞു. ഒറ്റൊന്ന് മാത്രമേ ഇടും. നേരെ ഫ്രീസ് ആണെങ്കിൽ അവസാനം യൂസ് ചെയ്യാം. ഇപ്പം യൂസ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം അവർ സോണ് വരട്ടെ. ആ സമയത്ത് തൂക്കിയെറിയുന്നതാണ് ഏറ്റവും സേഫ്. എന്നാൽ വെയിറ്റിംഗ് ആണ്. സോണ് വരുന്നുണ്ടല്ലേ. ഇപ്പോൾ എറിയുന്നതാണ് തോന്നുന്നു നല്ലത്. നേരെ തൂക്കിയെറിഞ്ഞു. കുറച്ച് ഡാമേജും കൂടി പോകുന്നിരിക്കാം. എന്റെ ഇവ മുകളിൽ കരി. ഇതിപ്പോൾ ഇവ മുകളിൽ കരിയേ. എൻ്റെ മോൻ എന്നാൽ അടിച്ചു പിടിച്ചു. പീനല്ല, സിമ്പിളായിരിക്കും. ഒരു മാച്ചിനാണ് ബുയ്യ അടിച്ചിട്ടുണ്ട്. എന്നാൽ അവസാനം പണിയിട്ടെന്ന് വിചാരിച്ചെങ്കിലും അവസാനം എങ്ങനെയൊക്കെ ബുയ്യ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റായിട്ട് ആണെങ്കിൽ താഴെ കൊടുത്തിട്ടുണ്ട്. ഫോളോ ചെയ്യാൻ താല്പര്യമാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.